ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫിനിഷ് കെയറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ക്യാൻവാസിൽ വാട്ടർ കളർ പെയിൻറ്റിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമേ നമ്മൾ ക്യാൻവാസ് ബോർഡിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഏറ്റവും മുകളിൽ ഡാർക്ക് ബ്ലൂ ആണ് കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ നമ്മളൊരു വൈറ്റും കൂടെ കൊടുക്കുന്നുണ്ട്. ഇത് ഡോംസിൻ്റെ വാട്ടർ കളറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് കൊടുത്തിട്ട് നമ്മളിനി അടുത്തത് ഇങ്ങനെ റൈറ്റ് സൈഡിലായിട്ടാണ് ഞാനിനി ഒരു ബ്ലൂ കൊടുക്കുന്നത്. അങ്ങനെ ഓരോ ഇടങ്ങളിലായിട്ട് കുറച്ച് കുറച്ച് വെച്ച് കൊടുത്തിട്ട് നമ്മളിനിയും ബ്രഷിൻ്റെ സൈസൊന്നും എനിക്കറിയില്ല കേട്ടോ, നമ്പറൊന്നും വെച്ചൊന്നും എനിക്കറിയില്ല, പക്ഷേ കുറച്ച് വലിയ വലിപ്പമുള്ളതാണ്. അപ്പോൾ അത് എടുത്ത് വെള്ളത്തിലൊന്ന് മുക്കി നമ്മളൊന്ന് ഒരു ഹാഫ് വരെ അടിച്ചാൽ മതിയാവും കേട്ടോ. ഈ ഒരു ഇത് നമ്മൾ ആകാശമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് പകുതി വെച്ചേ ഉള്ളൂ. ഒരു ചെറിയൊരു സീൻ, ഇതൊരു നേച്ചറിൻ്റെ ഒരു ചെറിയ ബ്യൂട്ടി എന്ന് പറയുന്ന രീതിയിലാണ്. അപ്പം അതിനുശേഷം നമ്മളൊരു ചെറിയ കുന്നുകളാണ് വരയ്ക്കുന്നത്. അപ്പം കുന്നുകളുടെ ഡാർക്ക്നെസ് ഉള്ള സ്ഥലങ്ങളിൽ മാത്രം ബ്ലാക്ക് കൊടുത്തിട്ട് ബാക്കിയൊക്കെ വൈറ്റ് കൊടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. വൈറ്റ് വെച്ച് ഇങ്ങനെ തന്നെ, എന്ന് വെച്ചാൽ ആ ഒരു സ്ലോപ്പായിട്ട് ഇങ്ങനെ വരുന്ന രീതിയിൽ തന്നെ വരാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ തന്നെ ഈ ഒരു പൊസിഷനിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. മുകളിൽ നിന്ന് താഴോട്ടെന്നുള്ള കണക്കെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ കുന്നുകളും നമ്മളൊന്ന് സെറ്റാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. എല്ലായിടവും അത്തരത്തിലൊന്ന് ശരിയാക്കി എടുക്കാം. അപ്പം അങ്ങനെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് മൂന്നാമത്തേന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി അകത്തോട്ട് പോകുമ്പം കുറച്ചുകൂടി ഡാർക്ക്നെസ് കൂടുമല്ലോ, നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്നതിനേക്കാട്ടിലും ഡാർക്ക്നെസ് കൂടുതലായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അതിന് കുറച്ച് ഡാർക്ക് കൂടുതലായിരിക്കുന്നത്. അതിനുശേഷം ഞാൻ ഗ്രീന്, യെല്ലോ അങ്ങനെ ഒരു കോമ്പിനേഷനിലാണ് താഴെ ഒരു കുറച്ച് പുല്ലുകളും കുറ്റിച്ചെടികളും ഒക്കെ നിൽക്കത്തക്ക രീതിയിലാണ് ഇങ്ങനെ ഒരു ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിൽ, അതായത് വെള്ള കളർ ഇട്ടിരിക്കുന്നിടം ഒന്നും പെയിൻറ്റ് ചെയ്യാതെ ഇട്ടിരിക്കുന്നിടം ചെറിയൊരു കുളം പോലെ ഒന്നാക്കാനാണ്. കുളമാകും മിക്കവാറും, എന്നാലും ചെറിയ രീതിയിൽ കുളം തന്നെയൊക്കെ ആകട്ടോ. അന്നേരം അതിന് ശേഷം അതിൽ ഞാനൊരു ഗ്രേ കളർ കൊടുത്തിട്ടാണ് ഇപ്പം സൈഡിലൊരു മരം നിൽക്കുന്ന പോലെ ബ്ലാക്ക് വെച്ചാണ് ഞാനിത് കൊടുക്കുന്നത്. ആദ്യമേ ബോർഡർ ലൈന്, അതിന് ശേഷം ഞാൻ അതിൻ്റെ ചില്ലകളൊക്കെ ഇടയ്ക്ക് ബ്ലാക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഓരോ വ്യൂയും ഓരോ തരത്തിലാണല്ലോ ഓരോരുത്തർ വ്യൂ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓരോ സമയങ്ങളിൽ വ്യൂ ആവുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്. അതിനുശേഷം ഞാനൊരു യെല്ലോ ഷെയ്ഡ് എടുത്തിട്ട് അതിൻ്റെ മരത്തിൻ്റെ ഇടയ്ക്കായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം തൊലിയുടെയൊക്കെ കളറുകൾ വരുമ്പം ഒരുവിധം ബ്രൗണും അല്ല, എന്നാൽ ചില മരങ്ങളുടെ എന്നൊക്കെ പറഞ്ഞാൽ ഒരു യെല്ലോ ഷെയ്ഡൊക്കെ വരും. അതിനുശേഷം ഒരു വൈറ്റ് വെച്ച് ഇതൊന്ന് എടുത്ത് കാണാൻ വേണ്ടി ഇടയ്ക്ക് ഈ ചുളിവുകളൊക്കെ ഒന്ന് കാണത്തക്ക രീതിയിൽ വൈറ്റ് വെച്ച് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മരത്തിൻ്റെ കൊമ്പുകൾക്കും ഇടയ്ക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ചെറിയൊരു ബ്ലൂ ഷെയ്ഡ് എടുത്തിട്ടാണ് ഉള്ളിലേക്ക്, അതായത് കുളം വരയ്ക്കണം എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ആ കുളമാകുന്ന കുളം വരയ്ക്കാൻ വേണ്ടി ചെറിയ രീതിയിൽ കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇടയ്ക്കായിട്ട് യെല്ലോ ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്. കാരണം തൊട്ടിപ്പുറത്തായിട്ട് ഞാൻ പറഞ്ഞിരുന്നു പുല്ലുകളൊക്കെ നിൽക്കുവാണല്ലോ, അപ്പോൾ ഷെയ്ഡ് അടിക്കുമ്പം അങ്ങനെ വരും. അപ്പോൾ അതിന് ശേഷം ഞാനൊരു ലൈറ്റ് ഗ്രീനാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ ബ്രഷ് ഒന്ന് വിടർത്തി പിടിക്കുമ്പം കുറേ മുള്ള് കണക്കെ ആവുമല്ലോ, ആ രീതിയിൽ എല്ലായിടവും ഒന്ന് കുറ്റിച്ച് നിൽക്കുക. ഇത് സിമ്പിൾ മെത്തേഡാണ്, ഇത് ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയാണ്. അതാണ് ഞാനിങ്ങനെ കാണിക്കാൻ തന്നെ ഉദ്ദേശം. ഈസി ആയിട്ടുള്ളത് ക്യാൻവാസിൽ ആർക്കും പെയിൻറ്റ് ചെയ്യാം എന്ന രീതിയാണ് ഈ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് ശേഷം ചില്ലകളിലൊക്കെ ഇലകൾ വെച്ച് കൊടുക്കണം. നമുക്ക് ആദ്യമേ ഈ കുറ്റിപ്പുല്ലുകളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അതിന് ശേഷം ഈ ഒരു യെല്ലോ ഷെയ്ഡൊക്കെ വെച്ച് ഇലകളൊക്കെ നിൽക്കുന്നതായിട്ട് ആദ്യം കാണിച്ചിരുന്ന പോലെ തന്നെ വിടർത്തി മുള്ളു പോലെ ആക്കി നമുക്ക് കുത്തി കൊടുത്താൽ മതി. അതിനുശേഷം ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഞാൻ എടുത്തിരിക്കുന്നത്, ഇടയ്ക്ക് ഈ കുറ്റിയൊക്കെ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്കായിട്ട് നിഴലുകൾ വരുമല്ലോ, അപ്പോൾ അവിടെ ഒരു ഡാർക്ക്നെസ് ആണല്ലോ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ളതാണ്, അതൊന്ന് അറിയാൻ വേണ്ടിയുള്ളതാണ് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുത്തി കൊടുക്കുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ഞാൻ യൂസ് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ആ മുള്ള് കണക്കെ ഉള്ളിടം വെച്ച് കുത്തി കൊടുക്കുന്ന രീതി തന്നെയാണ് ഏറ്റവും കൂടുതൽ ഞാൻ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉള്ളിടത്തെല്ലാം ഡാർക്ക്നെസ് ഉള്ളിടത്തെല്ലാം അങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ അതിന് ശേഷം ഞാൻ ലൈറ്റ് ഗ്രീൻ എടുക്കുന്നുണ്ട്. ലൈറ്റ് ഗ്രീൻ എടുത്ത് ഞാൻ മരത്തിൻ്റെ ചില്ലേക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്. അത് കൊടുത്തിട്ടാണ് പുറമേ കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ടാണ് യെല്ലോ കൊടുക്കുന്നത്. അതേപോലെ തന്നെ യെല്ലോ നമ്മൾ ഏറ്റവും വക്കത്തായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം കുറച്ച് കുറ്റിയൊക്കെ നിൽക്കുന്ന പോലെ, കുറച്ച് കുറ്റിച്ചെടികളൊക്കെ നിൽക്കുന്ന കണക്കെയാണ് ഈ ഡാർക്ക് ബ്ലാക്ക് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു യെല്ലോയും ഗ്രീനൂടെ കലർന്ന കളറുകളൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കുറ്റിച്ചെടികളൊക്കെ ഈ കുന്നിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലായിടും ഏകദേശം അങ്ങനെ ഒന്ന് ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഫുള്ളി ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ തന്നെയാണ്. ആർക്കും ചെയ്യാൻ, നമുക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ബ്രൗൺ ഷെയ്ഡ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഈ കുറ്റി നിൽക്കുമ്പോൾ അതിൻ്റെ തണ്ടുകളൊക്കെ ഉണ്ടല്ലോ, ഈ ബ്രൗൺ കളറിലോട്ട് മൂത്ത തണ്ടുകളെന്ന് പറയത്തില്ലേ, താഴോട്ട് പോകുന്നത്, അതിനൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ബ്രൗൺ ഷെയ്ഡൊന്ന് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം കുളത്തിനോട് ചേർന്ന ആ ഒരു ഇതിൽ മണ്ണ് കിടക്കുന്ന കണക്കെയാണ് ഈ ബ്രൗൺ ഷെയ്ഡ് ഞാനിപ്പോൾ കൊടുക്കുന്നത്. ഒന്നിനും ഒരു ഡാർക്ക്നെസ് ഞാനിവിടെ കൊടുത്തിട്ടില്ല. ആകെ ഞാൻ ബ്ലാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലും പ്യുവർ ബ്ലാക്കായിട്ടല്ല കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രീൻ ആണെങ്കിലും പ്യുവർ ഡാർക്ക് ഗ്രീനായിട്ടല്ല നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് വെള്ളം കിടക്കുന്ന കണക്കെ ഒന്ന് അറിയാൻ വേണ്ടിയാണ് ഈ ഒരു വര പോലെ ഇങ്ങനെ കൊടുത്തു വിടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ആരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു തെളിഞ്ഞ ഇടം ഉണ്ടല്ലോ, അതിന് വേണ്ടിയാണ് ഇപ്പോൾ വൈറ്റ് കൊടുത്തത്. അതിനുശേഷം നമ്മൾ കുറ്റികളിലെയൊക്കെ ആ ഒരു തെളിഞ്ഞ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി, മരത്തിലാണെങ്കിലും തെളിഞ്ഞ ഇലകളുടെ ഭാഗം കാണിക്കാൻ വേണ്ടിയും വൈറ്റ് വീണ്ടും നമ്മൾ ചെറിയ രീതിയിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുത്തി തന്നെയാണ് കൊടുക്കുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് ബഡ്സ് വെച്ചും ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ബഡ്സ് വെച്ചും വേണമെങ്കിൽ ചെയ്യാം. ഇപ്പം ഞാൻ ബ്രഷ് വെച്ച് മൊത്തത്തിലങ്ങ് ബ്രഷ് വെച്ചുള്ള ഇതാണെന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ എല്ലായിടവും നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ ടേപ്പ് ഒട്ടിച്ചത് കൊണ്ടാണ് പുറത്തൊക്കെ പോയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ടേപ്പ് മാറ്റുമ്പം കറക്റ്റ് നല്ല പിക്ചറായിട്ട് തന്നെ നമുക്ക് കിട്ടും. അതിനുശേഷം ഞാൻ വൈറ്റ് വെച്ച് മേഘമാണ് വെക്കുന്നത്. മേഘം ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അതിനുശേഷം ഞാനൊരു ബ്ലാക്ക് കളർ എടുത്തിട്ട് ഞാനൊരു ചൂളയുണ്ടല്ലോ, ചെടിയല്ല മരം, ചൂള, ക്രിസ്മസിനുള്ള ആ ഒരു ചൂള മരങ്ങളാണ് വരയ്ക്കുന്നത്. അതൊരു 2 ഞാൻ വെച്ചിട്ടുള്ളൂ. ഒരെണ്ണം ചരിഞ്ഞ് നിൽക്കുന്നതും ഒരെണ്ണം നിവർന്ന് നിൽക്കുന്നതുമായിട്ടുള്ളത്. അപ്പോൾ അതിന് ഡാർക്ക് കൊടുക്കുന്നത് നമ്മൾ കുറച്ചുകൂടി ഉള്ളിലായിട്ട് അതിരിക്കുന്ന പോലാണ് ഇപ്പം വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ്. അതിന് ശേഷം അതിൻ്റെ തെളിഞ്ഞ ഭാഗത്ത് നമ്മളൊരു വൈറ്റ് ഷെയ്ഡും കൂടെ ചെറിയ രീതിയിൽ ഒരു സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം നമ്മുടെ എല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുതേ. ലൈക്കും ഷെയറും ഉറപ്പായിട്ടും ഉണ്ടായിരിക്കണേ. അടുത്ത വീഡിയോയുമായി ഞാൻ എത്തുന്നിടം വരെ ടാറ്റാ.